हेलो स्टूडेंट्स, मॉड्यूल 3 ले सेक्शन 4.4 एडिशनल ऑपरेशनल प्रॉपर्टीज चैप्टर नाम डिस्कस अब लास्ट वीडियो नाम कन्वल्यूशन थ्योरम अब इनवर्स फॉर्म आयु कन्वल्यूशन थ्योरम कन्वल्यूशन थ्योरम प्रकार एल ऑफ एफ स्टार जी पर ईक्वल एल ऑफ एफ ऑफ टी इंटू एल ऑफ जी ऑफ टी ईक्वल नाम कूं प्रूफ जस्ट स्टेटमेंट मे सिलबस पढ़ानू इन नाम एक्सापिले सोलव का अब फस्ट एक्सापि तोक अब नमुक फस्ट एक्सापि इवालुवेट एल ऑफ इंटग्रल जीरो टू टी ई रेस टू टो साइन टी माइनस सॉरी टो माइनस sin t minus tau d tau ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഫസ്റ്റ് എക്സാമ്പിൾ അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കി കഴിഞ്ഞാൽ ഇത് കൺവല്യൂഷന്റെ ഡെഫിനിഷൻ പ്രകാരം എക്സ്പാൻഡഡ് ഫോം ആണ് ല്ലേ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും l of e raised to t star sin t എന്ന് എഴുതിക്കൂടേ അതായത് രണ്ട് ഫംഗ്ഷൻസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും ഇവിടെ f of t എന്നുള്ള ഫംഗ്ഷൻ e raised to t ആണ് g of t എന്നുള്ള ഫംഗ്ഷൻ sin t ആണ് ഓക്കേ ഇനി ഇത് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ് നമ്മൾ കൺവല്യൂഷൻ തിയറം പ്രകാരം പറഞ്ഞിട്ടുള്ളത് l of e raised to t into l of sin t ക്ക് ईक्वल आनुन्नुल्लतान पारनेट्टुल्लत एल ऑफ ई रेस टू टी लाप्लास ट्रांसफॉर्म नमुक अरियाम अदुपोले साइन टी लाप्लास ट्रांसफॉर्म नम्मल ऑलरेडी पढ़िच्चिट्टुल्लतान रेंडु इविडे कोडुत्तु कैनाल ई रेस टू टी लाप्लास ट्रांसफॉर्म वन बाय एस माइनस वन इंटू साइन टी वन बाय एस स्क्वायर प्लस वन ओके इत नाम जस्ट डिनोमिनेटर एमुकेंटा पटो वन बाय एस माइनस वन इंटू एस स्क्वायर प्लस वण आखीटू ओके अब इन नमें कन्वल्यूशन थ्योरम प्रकार फस्ट एक्सापि ओके इनिंग इनवेस वो एक्सापि अद जस्ट नोकी अब इनवेस ट्रांसफॉर्म अप्लाई तुम्हारे फस्ट क्वेश्चन इवालुवेट एल इनवेस ऑफ वन बाय ए स्क्वायर प्लस के स्क्वायर होल स्क्वायर अब इत जस्ट नम्बर स्प्लिटपे नमक इवे रू फंक्षनस एफ ऑफ टी जी ऑफ टी रू फंक्षनस अब इवे ए स्क्वायर प्लस के स्क्वायर हो स्क्वयर तुम्हें अब इन नमुक रहा स्प्लिटे अवड़े नमुक पटो एफ ऑफ एस वालू जी ऑफ एस वालू एक्वल आवल वन बाय ए स्क्वायर प्लस के स्क्वायर मैं होल स्क्वायर अब अब स्प्लिटपे वन बाय ए स्क्वायर प्लस के स्क्वायर इंटू वन बाय ए स्क्वायर प्लस के स्क्वायर एंटी वन बाय ए स्क्वायर प्लस के स्क्वायर और फंक्शन वैल्यू नमुक पर अब ईर के क्यापिटल एफ ऑफिस क्यापिटल जी ऑफिस सें फन ते लाप्लास ट्रांसफॉर्म वरुद चुरी रीअरेंजमेंट कम फोम जनरल फोम नो पढ़े सैन टेमस पक्षे अवे न्यूमरेटर के आवश्यक अब नामेम न्यूमरेटर डिनोमेटर के सोरी न्यूमरेटर के वराि न्यूमरेटर डिनोमेटर कूड़ी और के मल्टिप्लाई अब इवे नमुक इंटे इनवेस एफ ऑफ टी स्मोल एफ ऑफ टी स्मोल जी ऑफ टी वैल्यूस एग्जा पटो और के नमुक डिनोमेटर मल्टिप्लाई कारण न्यूमरेटर के आवश्यु अब नमक के बाय सॉरी इंटू एल इनवेस ऑफ के बाय ए स्क्वायर प्लस के स्क्वायर आखीटेद इल इनवेस नोक नमुक अवर फंगशन केसलैं अब इवे नमुक एफ ऑफ टी जी ऑफ टी वैल्यू वन बाय के इंटू सैन के टी आ अब कटिका नाम ना फोर्मुले अप्लाई ओके अब वन बाय के इंटू सैन के टी आफ ऑफ टी जी ऑफ टी कटी अब नमें एल इनवेस ऑफ वन बाय ए स्क्वायर प्लस के स्क्वायर होल स्क्वायर पर नमें फोर्मुले प्रकार नमुक पटो वन बाय के स्क्वायर इंटू इंटग्रल ई के स्क्वायर वरा कम एफ ऑफ टी वन बाय के जी ऑफ टी वन बाय के अगर या वन बाय के स्क्वायर वन टो इंटग्रल जीरो टू टी एफ ऑफ टी इवे साइन के टोन एंड जी ऑफ टी माइनस टो इवे जी ऑफ टी एंत साइन के टो अब साइन ऑफ एंगा पटो के इंटू टी माइनस टो डी डी टी आखीट एलो ओके इंगे नाम
डी टी अल डी टो ओके इन इवे नोक ई इंटग्रल अगत वैल्यूस ना ट्रिग्नोमेट्री प्रकार साइन ए साइन बी फॉर्मुला कड़े अब ट्रिग्नोमेट्री आइडेंटिटीज़ नम्बर पढ़च साइन ए साइन बी ईक्वल वन बाय टू इंटू कोस ऑफ ए माइनस बी माइनस कोस ऑफ ए प्लस बी की ईक्वल और आइडेंटिटी नाम ऑलरेडी पढ़च अब ईर आइडेंटिटी प्रकार नाम इवे अप्लाई पवान अब इवे नमुक एंटा पटू एम अब बी आईट नाम के इंटू टी माइनस टोन कंसीडर अगर आई कमुक ईर फोर्मुल इक्वेशन नंबर वण विदे रीअरेंजा पटू दैट इज इक्वल टू 1 by 2 k square into integral 0 to t cos k into 2 tau minus t minus cos k t d tau ആക്കിയിട്ട് ഇതിനെ അഡ്ജസ്റ്റ് നമ്മൾ a നെ b നെ റിപ്ലേസ് ചെയ്താൽ വാല്യൂസ് കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് ഈ ഒരു ഫോർമുല നമ്മുടെ ഇക്വേഷനെ റിഡ്യൂസ് ചെയ്ത് കിട്ടും ഇനി ഇവിടെ നമ്മൾ ഇന്റഗ്രൽ അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും 1 by 2 k സ്ക്വയർ കോൺസ്റ്റന്റ് ആണ് ഇത് cos k into 2 tau minus t അല്ലേ അപ്പോൾ അതിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് 1 by 2 k sin of k into 2 tau minus t മൈനസ് ഇതൊരു കോൺസ്റ്റൻ്റ് ടേം ആക്കിയെടുത്തു കഴിഞ്ഞാൽ ഇൻ്റഗ്രേഷൻ്റെ പ്രൊസീജിയറിൽ ഒരു ടോ എക്സ്ട്രാ വരും കാരണം വിത്ത് റെസ്പെക്ട് ടു ടോ ആണ് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് അപ്പോൾ ടോ ഇൻടു കോസ് കെ ടി എന്ന് എഴുതാം ആൻഡ് അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും അവിടെ കൊടുക്കാം ഓക്കെ ഇനി ഇത് നമ്മൾ അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും എല്ലാം കൊടുത്ത് 1 ബൈ 2 കെ സ്ക്വയറിനൊക്കെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് എല്ലാം നമ്മൾ എന്താ പറയുക ക്രോസ് ചെയ്യേണ്ടടുത്തൊക്കെ ക്രോസ് ചെയ്ത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ആൻസർ സൈൻ കെ ടി മൈനസ് കെ ടി കോസ് കെ ടി ഹോൾ ഡിവൈഡഡ് ബൈ 2 കെ ക്യൂബ് എന്നുള്ള ഫൈനൽ ആൻസർ നമുക്ക് കിട്ടും ഓക്കെ അപ്പം ഇവിടെയൊക്കെ സ്റ്റെപ്സ് എല്ലാം സിമ്പിളാണ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് നമ്മൾ ആ ഫോർമുലാസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്താൽ മതി ആ ഫോർമുലാസിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യാനുള്ള കാര്യം മാത്രമേ ഉള്ളൂ പിന്നെ നമ്മുടെ നോർമൽ ഇൻ്റഗ്രേഷൻ പ്രൊസീജിയറാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് ഓക്കെ അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ട്രാൻസ്ഫോം ഓഫ് ആൻ ഇൻ്റഗ്രൽ ആണ് അപ്പോൾ ട്രാൻസ്ഫോം ഓഫ് ഇൻ്റഗ്രലിൽ നമുക്ക് പുതിയ ഒരു ടോപ്പിക്കാണ് കാണിച്ചു തരുന്നത് അത് നമ്മളിപ്പോൾ ജി ഓഫ് ടീൻ്റെ വാല്യൂ വൺ ആക്കിയിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്കറിയാം ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ജി ഓഫ് ടി എന്ന് പറയുന്നത് എന്തായിരിക്കും 1 by s ആയിരിക്കും അല്ലേ അതായത് നമ്മൾ ഈ ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് ജി ഓഫ് ടീനെ ക്യാപിറ്റൽ ജി ഓഫ് എസ് എന്നാണ് വിളിക്കുന്നത് അപ്പോൾ ജി ഓഫ് എസിൻ്റെ വാല്യൂ ആണ് 1 by s ഇനി കൺവല്യൂഷൻ തിയറം പ്രകാരം നമ്മുടെ ഇത് അതായത് എൽ ഓഫ് ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോ എന്ന് പറയുന്ന വാല്യൂ എന്തായിരിക്കും ഇവിടെ ജി ഓഫ് ടി എന്ന് പറയുന്നത് വൺ ആണ് അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻ്റഗ്രലിൻ്റെ ലാപ്ലാസ് ട്രാൻസ്ഫോം വാല്യൂ എന്ന് പറയുന്നത് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഡിവൈഡഡ് ബൈ എസ് ആണെന്നുള്ളത് പറയാൻ പറ്റും കാരണം ഇവിടെ ജി ഓഫ് ടി നമ്മൾ വൺ ആക്കി എടുത്തു അപ്പോൾ അവിടുന്ന് ക്യാപിറ്റൽ ജി ഓഫ് എസ് നമുക്ക് വൺ ബൈ എസ് ആണ് കിട്ടിയിട്ടുള്ളത് അല്ലേ അപ്പോൾ നേരത്തെ ഒക്കെ നമ്മൾ പറഞ്ഞു രണ്ട് വാല്യൂസ് ജി ഓഫ് എസും എഫ് ഓഫ് എസും ഉണ്ടാവും അപ്പോൾ ഇവിടെ ജി ഓഫ് എസിൻ്റെ വാല്യൂ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വൺ ബൈ എസ് ആണെന്നുള്ളത് ബാലൻസ് വരുന്നത് എന്താണ് ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോ എന്നുള്ളത് അതെന്തിന് ഈക്വൽ ആയിരിക്കും അതിൻ്റെ ലാപ്ലാസ് ട്രാൻസ്ഫോം എന്ന് പറയുന്നത് ക്യാപിറ്റൽ എഫ് ഓഫ് എസിന് ഈക്വൽ ആയിരിക്കും പിന്നെ അവിടെ ഹൈഡ് ചെയ്തുകൊണ്ട് ജി ഓഫ് ടി ഈക്വൽ ടു വൺ എന്നുള്ളൊരു ഫംഗ്ഷനും കൂടി കിടക്കുന്നുണ്ട് അവിടെ ജി ഓഫ് എസിൻ്റെ വാല്യൂ വൺ ബൈ എസ് ആണ് നമ്മൾ പറഞ്ഞു അപ്പോൾ നമുക്ക് എഫ് ഓഫ് എസ് ഇൻഡു ജി ഓഫ് എസ് എന്ന് വരാണ് അപ്പോൾ എഫ് ഓഫ് എസിൻ്റെ വാല്യൂ ഇൻഡു വൺ ബൈ എസ് എന്ന് എഴുതാൻ പറ്റും വിച്ച് ഈസ് ഈക്വൽ ടു എഫ് എസ് ഡിവൈഡഡ് ബൈ എസ് എന്നാക്കിയിട്ട് നമുക്ക് എഴുതാൻ പറ്റും ഇതിങ്ങനെ എഴുതിയത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് അതായത് നമ്മുടെ കൺവല്യൂഷൻ തിയറം പ്രകാരം എങ്ങനെയായിരുന്നു എഫ് ഓഫ് ടി ഇൻറ്റു ജി ഓഫ് ടി മൈനസ് ടോ എന്ന് പറയുന്നത് എന്തിന് ഈക്വലായിരുന്നു ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസിന് ഈക്വലാണ് അപ്പോൾ ഇവിടെ ജി ഓഫ് ടി നമ്മൾ വൺ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് വൺ ആക്കി എടുത്തുകൊണ്ട് തന്നെ ക്യാപിറ്റൽ ജി ഓഫ് എസിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എൽ ഓഫ് സ്മോൾ ജി ഓഫ് ടി ആയിരിക്കും അതായത് എൽ ഓഫ് വണ്ണിൻ്റെ വാല്യൂ നമുക്കറിയാം വൺ ബൈ എസ് ആണെന്നുള്ളത് അപ്പോൾ ഇവിടെ നമ്മൾ എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസ് എന്ന് എഴുതിയപ്പം ആ ജി ഓഫ് എസിൻ്റെ വാല്യൂ വൺ ബൈ എസ് ഇവിടെ ഡയറക്റ്റ് കൊടുത്തിട്ടുള്ളൂ ഓക്കെ അങ്ങനെയാണ് എഫ് എസ് ബൈ എസ് എന്നുള്ളത് കിട്ടിയിട്ടുള്ളത്
ഇനി ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് അഡിഷണൽ എക്സാമ്പിൾസ് കാണാൻ പോവാണ്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഇൻവേഴ്സ് കേസ് കൂടി പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ എഫ് ഓഫ് എസ് ബൈ എസ് ആണ് പറഞ്ഞല്ലോ. അപ്പം എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ബൈ എസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? ദാറ്റ് ഈസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോക്ക് ഈക്വൽ ആയിരിക്കും. അതായത് നേരെ തിരിച്ച്, നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് എൽ ഓഫ് ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോ ആയിരുന്നു. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ബൈ എസ് ആണ്. അപ്പോൾ നമ്മൾ ഇൻവേഴ്സ് ട്രാൻസ്ഫോം നോക്കുമ്പം ഇൻവേഴ്സ് ലാപ്ലാസ് ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ബൈ എസ് എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോക്ക് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഈ ഫോർമുലാസൊക്കെ നിങ്ങൾ പ്രത്യേകം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇതൊക്കെ നമ്മൾ ഫെർദർ എക്സാമ്പിൾസിൽ ഓരോ സെഷനിലായിട്ട് വരുന്ന സ്റ്റെപ്പുകളിൽ വരുന്ന ഫോർമുലാസാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഞാൻ പറഞ്ഞ പോലെ കുറച്ച് അഡീഷണൽ പ്രോബ്ലംസ് ഉണ്ട്. അഡീഷണൽ പ്രോബ്ലംസ് അല്ല, അഡീഷണൽ ഫോർമുലാസ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ എഫ് ഓഫ് ടീൻ്റെ വാല്യൂ ആയിട്ട് എടുക്കുന്നത് സൈൻ ടിയും സൈൻ ടി ആണ്. അപ്പോൾ സൈൻ ടി ആകുമ്പോൾ നമുക്കറിയാം ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് എഫ് ഓഫ് ടി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? ക്യാപിറ്റൽ എഫ് ഓഫ് എസിന് ഈക്വൽ ആണ്. അപ്പോൾ ക്യാപിറ്റൽ എഫ് ഓഫ് എസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വൺ ബൈ എ സ്ക്വയർ പ്ലസ് വൺ ആയിരിക്കും അല്ലേ. അത് അവിടെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കാം. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് കാണാൻ പോവാണ്? എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എസ് ഇൻറ്റു എ സ്ക്വയർ പ്ലസ് വൺ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ സ്പ്ലിറ്റപ്പ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് ടോ ഡി ടോ എന്ന്, സോറി, എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ബൈ എസ് എന്ന് പറയുന്നത് ഇൻ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് ടോ ഡി ടോക്ക് ഈക്വലാന്ന് പറഞ്ഞു. അപ്പം എൽ ഓഫ് എഫ് ഓഫ് ടോ ഡി ടോൻ്റെ ഇൻ്റഗ്രൽ എന്ന് പറയുന്നത് എഫ് ഓഫ് എസ് ബൈ എസ്സിന് ഈക്വലാന്ന് പറഞ്ഞു അല്ലേ. അപ്പം ഈ ഒരു ബ്രാക്കറ്റിൻ്റെ അകത്തുള്ള വാല്യൂനെ നമ്മൾ എഫ് ഓഫ് എസ് ബൈ എസ് ഫോമിൽ എഴുതിക്കഴിഞ്ഞാൽ നമുക്കിതിനെ എങ്ങനെ എഴുതാൻ പറ്റും? എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ഹോൾ ഡിവൈഡഡ് ബൈ എസ് എന്നാക്കിയിട്ട് എഴുതാൻ പറ്റും അല്ലേ. ഓക്കെ, അപ്പം ഇവിടുന്ന് ക്യാപിറ്റൽ നമ്മുടെ ഈ ഒരു വാല്യൂ എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരുന്നു? ക്യാപിറ്റൽ ഇൻ്റഗ്രൽ സീറോ ടു ടി സൈൻ ടോ ഡി ടോക്ക് ഈക്വൽ ആണെന്ന് പറയാൻ പറ്റും. കാരണം വൺ ബൈ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ ജി ഓഫ് എസ് ആണ്. അവിടെ ജി ഓഫ് ടീൻ്റെ വാല്യൂ എന്താ വന്നിട്ടുണ്ടായിരുന്നത്? വൺ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്യാപിറ്റൽ എഫ് ഓഫ് എസിൻ്റെ വാല്യൂ മാത്രം മതി. ഓക്കെ, സോറി, ക്യാപിറ്റൽ എഫ് ഓഫ് എസ് അല്ല, സ്മോൾ എഫ് ഓഫ് ടീൻ്റെ വാല്യൂ സൈൻ ടോ എന്നുള്ള ഈ ഒരു വാല്യൂ മാത്രം മതി. ഇനി ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സൈൻ ടോനെ വിത്ത് റെസ്പെക്ട് ടു ടോ ആണ് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് അല്ലേ. സൈൻ ടോനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് കോസ് ടോന് കിട്ടും. എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ്? സീറോന്ന് ടിയിലേക്കാണ് അല്ലേ. എന്നിട്ട് ഇത് അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുത്തു കഴിഞ്ഞാൽ മൈനസ് കോസ് ടി മൈനസ് മൈനസ് കോ സീറോ എന്ന് വരും. കോ സീറോ എന്താണ്? വൺ ആണല്ലേ. അപ്പോൾ പ്ലസ് വൺ എന്ന് എഴുതാം. അപ്പം നമുക്കിതിനെ എങ്ങനെ എഴുതാൻ പറ്റും? വിച്ച് വാസ് ഈക്വൽ ടു വൺ മൈനസ് കോസ് ടി എന്നുള്ള ഫൈനൽ ആൻസർ അവിടെ കിട്ടും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ കേസ് നോക്കാം. നമ്മൾ ഡിനോമിനേറ്ററിൽ ഒരു എസ്സിനെ കൂടി ആഡ് ചെയ്യാൻ പോകണം. അപ്പോൾ എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എ സ്ക്വയർ ഇൻറ്റു എ സ്ക്വയർ പ്ലസ് വൺ, ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഫോർമുലാസൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് മാറ്റിയെടുത്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത് വൺ ബൈ എസ് ഇൻറ്റു എ സ്ക്വയർ പ്ലസ് വൺ ഹോൾ ഡിവൈഡഡ് ബൈ എസ് ആക്കിയിട്ട് നമുക്ക് സ്പ്ലിറ്റപ്പ് ചെയ്യാൻ പറ്റും. അതായത് എഫ് ഓഫ് എസും ജി ഓഫ് എസും, ജി ഓഫ് എസ് എഗെയിൻ നമുക്ക് വൺ ബൈ എസ് എന്നുള്ള ഫോമിൽ കിട്ടും. അപ്പോൾ അത് ജി ഓഫ് ടീൻ്റെ വാല്യൂ എന്തായിരിക്കും? വൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് ബാലൻസ് ഉള്ളത് എഴുതിയാൽ മതി അല്ലേ. ബാലൻസ് ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ എന്താ വരുന്നത്? വൺ ബൈ എസ് ഇൻറ്റു എ സ്ക്വയർ പ്ലസ് വൺ ആണ്. നമ്മൾ തൊട്ട മേലെ കണ്ടിട്ടുള്ള ആ ഒരു ഫംഗ്ഷൻ്റെ ഇൻവേഴ്സ് വാല്യൂ അല്ലേ. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്തായിരുന്നു? വൺ മൈനസ് കോസ് ടോ എന്നുള്ള, സോറി, കോസ് ടി എന്നുള്ള ഒരു വാല്യൂ ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ റീപ്ലേസ് ചെയ്യാം? സീറോ ടു ടി ഈ ഒരു, അതായത് ഈ ന്യൂമറേറ്ററിലുള്ള മാത്രം നോക്കിയാൽ മതിയെ. വൺ ബൈ എസ് എന്താണ് വരുന്നത്? ക്യാപിറ്റൽ ജി ഓഫ് എസ് ആണ്. ക്യാപിറ്റൽ ജി ഓഫ് എസ് വൺ ബൈ എസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ജി ഓഫ് ടി എന്തായിരിക്കണം? വൺ ആയിരിക്കണം. അപ്പോൾ ആ ജി ഓഫ് ടീനെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. നമ്മൾ ഈ ന്യൂമറേറ്ററിലുള്ള വാല്യൂ മാത്രം നോക്കിയാൽ മതി. ന്യൂമറേറ്ററിലുള്ള വാല്യൂ പ്രകാരം നമുക്ക് തൊട്ട മുന്നത്തെ സ്റ്റെപ്പിൽ അതിൻ്റെ ആൻസർ കിട്ടിയിട്ടുള്ളതാണ് എന്തായിരുന്നു? വൺ മൈനസ് കോസ് ടി ആണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ എഫ് ഓഫ് ടി ആയിട്ട് വൺ മൈനസ് കോസ് ടി ആണ് എടുക്കുന്നത്. ഡി ടോ വെച്ചിട്ട് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യും. ഓക്കെ,
ടി ക്ക് പകരം ടോ കൊടുക്കുക ട്ടോ കാരണം ടോ വെച്ചിട്ടാണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത് ഇനി ഇന്റഗ്രേറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ടോ മൈനസ് സൈൻ ടോ എന്ന് എഴുതാം ഫ്രം 0 ടു ടി അത് കൊടുത്തു കഴിഞ്ഞാൽ ടി മൈനസ് സൈൻ ടി എന്ന് എഴുതാൻ പറ്റൂ അല്ലേ 0 കൊടുത്തു കഴിഞ്ഞാൽ 0 ആണ് കിട്ടുക അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ എന്ത് കിട്ടി ടി മൈനസ് സൈൻ ടി എന്നുള്ളത് കിട്ടി ഓക്കെ ഇനി ഇതിൻ്റെ തേർഡ് ഫോർമുല എന്ന് പറഞ്ഞാൽ വീണ്ടും ഡിനോമിനേറ്ററിൽ നമ്മൾ ഒരു എസും കൂടിയും ആഡ് ചെയ്യുക അപ്പോൾ 1/s² ഇൻറ്റു s² പ്ലസ് 1 എന്ന് എഴുതാൻ പറ്റും ഓക്കെ ഇനി ഇതെന്ത് ചെയ്യുക നേരത്തെ പോലെ തന്നെ ന്യൂമറേറ്ററിൽ സോറി ഡിനോമിനേറ്ററിൽ ഒരു എസ് മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാത്തിനെ ന്യൂമറേറ്ററിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ 1/s² സോറി എസ് ഒരു ക്യൂബാണ് എസ്ക്വയർ ഇൻറ്റു എസ്ക്വയർ പ്ലസ് 1 ഹോൾ ഡിവൈഡഡ് ബൈ എസ് എന്നുള്ള ഫോർമുല കിട്ടും എഗെയിൻ നമ്മൾ നേരത്തെ ചെയ്ത പോലെ എന്ത് ചെയ്യുക ന്യൂമറേറ്ററിലുള്ള മാത്രം കൺസിഡർ ചെയ്താൽ മതി അതിൻ്റെ നമ്മൾ തൊട്ട് മുന്നത്തെ സ്റ്റെപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുത്തെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരുന്നു ടി മൈനസ് സൈൻ ടി ആണെന്നുള്ള അത് നമ്മൾ എന്ത് ചെയ്യുക ടോൻ്റെ ടേംസിലേക്ക് എഴുതാം അപ്പോൾ നമുക്ക് ഇൻ്റഗ്രൽ 0 ടു ടി ടി എന്നുള്ളത് ടോ മൈനസ് സൈൻ ടോ ഡി ടോ എന്ന് എഴുതാൻ പറ്റും ഇങ്ങനെ എഴുതാൻ പറ്റും അല്ലേ ഇനി നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോ സ്ക്വയർ ബൈ 2 എന്ന് വരും അപ്പോൾ 1/2 ടോ സ്ക്വയർ മൈനസ് സൈൻ ടോനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈനസ് കോസ് ടി എന്ന് കിട്ടും അപ്പോൾ നമുക്ക് പ്ലസ് കോസ് ടോ എന്ന് എഴുതാൻ പറ്റും ഫ്രം 0 ടു ടി അപ്പോൾ നമ്മൾ അപ്പോൾ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുത്തു കഴിഞ്ഞാൽ ടി സ്ക്വയർ ബൈ 2 മൈനസ് 1 പ്ലസ് കോസ് ടി എന്നുള്ള ഫൈനൽ ആൻസർ നമുക്ക് കിട്ടും അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണ് ഒരു ഇൻ്റഗ്രലിനെ ട്രാൻസ്ഫോം ചെയ്തിരിക്കുകയാണ് അല്ലേ വേരിയസ് ഫോമിലുള്ള ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കണ്ടു ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്തു ജി ഓഫ് ടീൻ്റെ വാല്യൂ 1 ആക്കിയിട്ട് സെറ്റ് ചെയ്തു ജി ഓഫ് ടീൻ്റെ വാല്യൂ 1 ആക്കിയിട്ട് സെറ്റ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ പറ്റി ക്യാപിറ്റൽ ജി ഓഫ് എസ് 1/s ആണുള്ളത് കിട്ടി പിന്നെ അത് വെച്ചിട്ടാണ് കംപ്ലീറ്റ് കാൽക്കുലേഷൻസും നമ്മൾ ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇവിടെ ആകെ നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ള ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ഇൻ്റഗ്രൽ 0 ടു ടി എഫ് ഓഫ് ടോ ഡി ടോൻ്റെ ലാപ്ലാസ് ട്രാൻസ്ഫോം എന്ന് പറയുന്നത് എന്തിന് ഈക്വലാണ് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ബൈ എസ്സിന് ഈക്വലാണ് ഈ എസ് താഴെ വരാൻ കാരണം എന്താണ് നമുക്കറിയാം കൺവല്യൂഷൻ തിയറം പ്രകാരം എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസ് ആണ് വരുന്നത് അല്ലേ ഇവിടെ എന്തുണ്ടാവും ജി ഓഫ് ടി മൈനസ് ടോ എന്നുള്ളൊരു ഫംഗ്ഷനും കൂടി ഉണ്ടാവും പക്ഷേ ഇവിടെ ജി ഓഫ് ടീൻ്റെ വാല്യൂ നമ്മൾ ഓൾറെഡി 1 ആക്കി സെറ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു ജി ഓഫ് ടീനെ നമ്മൾ അവിടെ കാണിക്കാത്തത് അപ്പോൾ കൺവല്യൂഷൻ പ്രകാരം ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എൽ ഓഫ് എഫ് ഓഫ് ടോ എന്നല്ല ഇങ്ങനെ എഴുതാം നമുക്ക് ഫസ്റ്റ് തന്നെ എൽ ഓഫ് എഫ് ഓഫ് ടി ഇൻറ്റു എൽ ഓഫ് ജി ഓഫ് ടി എന്ന് എഴുതാം അല്ലേ അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്തിന് ഈക്വലാണ് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസിന് ഈക്വലാണ് എന്ന് പറയാൻ പറ്റും അപ്പോൾ ജി ഓഫ് എസിൻ്റെ വാല്യൂ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചത് എന്തായിരുന്നു 1/s ആണെന്നുള്ള അപ്പോൾ എഫ് ഓഫ് എസ് ഇൻറ്റു 1/s എന്ന് എഴുതാം അങ്ങനെയാണ് ഇതിൻ്റെ വാല്യൂ നമുക്ക് എഫ് ഓഫ് എസ് ബൈ എസ് എന്ന് കിട്ടിയിട്ടുള്ളത് ഓക്കെ ഇനി ഇതിൻ്റെ ഇൻവേഴ്സ് ട്രാൻസ്ഫോം അതായത് നമ്മൾ ഫൈനലി കണ്ടുപിടിച്ചിട്ടുള്ള ഈ ഒരു സാധനത്തിൻ്റെ ഇൻവേഴ്സ് ട്രാൻസ്ഫോം എന്തിന് ഈക്വലായിരിക്കും അതായത് എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ബൈ എസ് എന്ന് പറയുന്നത് ഇൻ്റഗ്രൽ 0 ടു ടി എഫ് ഓഫ് ടോക്ക് ഈക്വൽ ആയിരിക്കും അല്ലേ ഡി ടോക്ക് ഈക്വൽ ആയിരിക്കും അപ്പോൾ ഈ ഒരു ഫോർമുല വെച്ചിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ് നമ്മൾ സൈൻ ടീൻ്റെ കേസിൽ കണ്ടിട്ടുള്ളത് അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള 3 ഫോർമുലാസും നിങ്ങൾ സൈൻ ടീൻ്റെ കേസിൽ വരുന്ന 3 ഫോർമുലാസും പഠിച്ചു വെക്കുക നമ്മൾ ഫെർദർ ആപ്ലിക്കേഷനിൽ സ്റ്റെപ്സിലായിട്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു വാല്യൂസ് എല്ലാം കടന്നു വരുന്നുണ്ട് അപ്പോൾ അന്നേരം വെച്ചിട്ട് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ നമുക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ഓരോ സെഷൻ പഠിക്കുമ്പോഴും അവിടെ വരുന്ന ഇമ്പോർട്ടൻറ്റ് ഫോർമുലാസ് നോട്ട് ചെയ്ത് പോവുക കേട്ടോ നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് നമ്മുടെ വോൾട്ടറ ഇൻ്റഗ്രൽ ഇക്വേഷൻ അപ്പോൾ വോൾട്ടറ ഇൻ്റഗ്രൽ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഓഫ് ടി ഈക്വൽ ടു ജി ഓഫ് ടി പ്ലസ് ഇൻ്റഗ്രൽ 0 ടു ടി എഫ് ഓഫ് ടോ എച്ച് ഓഫ് ടി മൈനസ് ടോ ഡി ടോ എന്നുള്ള ഫോമിലുള്ള ഇക്വേഷൻസിനെയാണ് നമ്മൾ വോൾട്ടറ ഇൻ്റഗ്രൽ ഇക്വേഷൻസിന് വിളിക്കുന്നത് അപ്പോൾ ഇതൊക്കെ കൺവല്യൂഷൻ തിയറിൻ്റെ മറ്റൊരു ഫോം തന്നെയാണ് കൺവല്യൂഷൻ തിയറം പ്രകാരം നമ്മൾ ജി ഓഫ് ടി എന്നുള്ളൊരു ഫംഗ്ഷനായിരുന്നു എച്ചിന് പകരം എടുത്തത് ഇവിടെ നമ്മൾ എച്ച് ഓഫ് ടി മൈനസ് ടോ എന്നുള്ളൊരു കേസാണ് എടുക്കുന്നത് അപ്പോൾ ഇവിടെ ഒരു അൺനോൺ ഫംഗ്ഷൻ നമ്മുടെ ഇൻ്റഗ്രലിൻ്റെ അകത്തേക്ക് വരുന്ന ഒരു കേസ് വരുന്നുണ്ട് അപ്പോഴാണ് നമ്മൾ ഈ വോൾട്ടറ ഇൻ്റഗ്രൽ ഇക്വേഷൻ്റെ അപ്ലിക്കേഷൻ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഇവിടെ ജി ഓഫ് ടിയും എച്ച് ഓഫ് ടിയും ഒക്കെ നമുക്ക് അറിയാവുന്ന ഫംഗ്ഷൻസ് തന്നെ ആയിരിക്കും നമുക്ക് തരുന്നത് അപ്പോൾ വോൾട്ടറ ഇൻ്റഗ്രൽ ഇക്വേഷന് ഈ ഒരു ഫോർമുല നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പഠിച്ചു വെക്കാം
ഇനി ഇത് വെച്ചിട്ടുള്ള ഒരു എക്സാമ്പിൾ വരുന്നുണ്ട് അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം अब वोल्टेरा इंटीग्रल इक्वेशन और एक्साम्पल एफ ऑफ टी इक्वल टू थ्री टी स्क्वय माइनस ई रेस टू माइनस टी माइनस इंटीग्रल जीरो टू टी एफ ऑफ टो ई रेस टू टी माइनस टो डी टो फॉर एफ ऑफ टी को नम्बर सोलव ओके अब इवे अणन फंक्षन एफ ऑफ टी आ जी ऑफ टी एच ऑफ टी नमुक अव फंशनस अवड़ी नमुक एच ऑफ सोल्यूशन कड़कें इवे नामेटें एच ऑफ टी माइनस टो तेरें ई रेस टू टी माइनस टो आवड़े नमुक एच ऑफ टी वालू कम एच ऑफ टी पर ई रेस टू टो सॉरी ई रेस टू टी आया पटो ओके नामे थ्रू आउट दिस इक्वेशन नुक നമ്മുടെ ലാപ്ലാസിന്റെ സിമ്പൽ കൊടുക്കുക അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും L ഓഫ് f ഓഫ് t എന്ന് പറയുന്നത് ഈക്വൽ ടു L ഓഫ് 3t സ്ക്വയർ മൈനസ് L ഓഫ് e റൈസ് ടു മൈനസ് t മൈനസ് L ഓഫ് ഇന്റഗ്രൽ 0 ടു t f ഓഫ് t e റൈസ് ടു t മൈനസ് ടോ ഡി ടോ എന്ന് കൊടുക്കാൻ പറ്റും അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കുന്നുണ്ട് അല്ലേ അപ്പോൾ അതായത് നമ്മൾ മാറ്റി എഴുതണം ഇതിവിടെ ഓരോ കേസിലും ലാപ്ലാസ് വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണം അപ്പോൾ നമുക്ക് ഇവിടുന്ന് എൽ ഓഫ് എഫ് ഓഫ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ആണെന്ന് എഴുതാൻ പറ്റും അല്ലേ അപ്പോൾ ഇത് നമുക്ക് ഇത് എങ്ങനെ എഴുതാൻ പറ്റും എഫ് ഓഫ് എസ് ഈക്വൽ ടു ത്രീ ഇൻറ്റു എൽ ഓഫ് ടി സ്ക്വയർ അതായത് ത്രീ ഇൻറ്റു ടു ബൈ എസ് ക്യൂബ് ടു ഫാക്ടോറിയൽ ബൈ എസ് ക്യൂബ് മൈനസ് L of e raised to minus t എന്ന് പറയുന്നത് വൺ ബൈ എസ് പ്ലസ് വൺ മൈനസ് പിന്നെ അവിടെ നടന്നിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നോക്കണം അവിടെ എച്ച് ഓഫ് ടി എന്ന് പറയുന്നത് ഇ റേസ് ടു ടി ആണ് അപ്പം എൽ ഓഫ് എഫ് ഓഫ് ടി നമുക്കത് കൺവല്യൂഷൻ തിയറം പ്രകാരം രണ്ട് ഫംഗ്ഷൻസിൻ്റെ പ്രോഡക്റ്റ് ആക്കിയിട്ട് മാറ്റി എഴുതാം അല്ലേ അപ്പം പ്രോഡക്റ്റ് ആക്കിയിട്ട് എഴുതുമ്പം ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഇൻറ്റു ക്യാപിറ്റൽ എച്ച് ഓഫ് എസ് എന്ന് വരും അതായത് ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് എച്ച് ഓഫ് ടി അപ്പോൾ ഇത് നമുക്ക് ക്യാപിറ്റൽ എഫ് ഓഫ് എസിന് അതേപോലെ വെക്കാം എഫ് ഓഫ് എസ് ഇൻറ്റു ക്യാപിറ്റൽ എച്ച് ഓഫ് എസ് എന്ന് വരും എച്ച് ഓഫ് എസ് എന്ന് പറയുന്നത് എൽ ഓഫ് എച്ച് ഓഫ് ടി ആണ് ഓക്കെ ഇവിടെ എച്ച് ഓഫ് ടി എന്ന് പറയുന്നത് ഇ റേസ് ടു ടി ആണ് അപ്പോൾ എൽ ഓഫ് ഇ റേസ് ടു ടീൻ്റെ വാല്യൂ നമുക്കറിയാം വൺ ബൈ എസ് മൈനസ് വൺ ആണെന്നുള്ളത് അപ്പോൾ അതവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും ഇത് നമുക്ക് എഫ് ഓഫ് എസ് ഇൻറ്റു വൺ ബൈ എസ് മൈനസ് വൺ എന്നാക്കിയിട്ട് എഴുതാൻ പറ്റും അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നമ്മൾ ക്യാപിറ്റൽ എഫ് ഓഫ് എസിന് സോൾവ് ചെയ്ത് ഇവിടെ നമ്മൾ പാർഷ്യൽ ഫ്രാക്ഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന് എഫ് ഓഫ് എസ് ഈക്വൾ ടു സിക്സ് ബൈ എസ് ക്യൂബ് മൈനസ് സിക്സ് ബൈ എസ് റേസ് ടു ഫോർ പ്ലസ് വൺ ബൈ എസ് മൈനസ് ടു ബൈ എസ് പ്ലസ് വൺ ആക്കിയിട്ട് എഴുതാൻ പറ്റും ഓക്കെ ഇപ്പോൾ എങ്ങനെ കിട്ടി ഇനി എന്ത് ചെയ്താൽ മതി ഇതിൻ്റെ ഇൻവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും ഇവിടുന്ന് എഫ് ഓഫ് ടി എന്നുള്ള ജനറൽ സൊല്യൂഷൻ അപ്പോൾ നമുക്ക് ഇൻവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ എഫ് ഓഫ് ടി ഈക്വൽ ടു സിക്സ് ഇൻറ്റു എൽ ഇൻവേഴ്സ് ഓഫ് ടു ഫാക്ടോറിയൽ ബൈ സോറി സിക്സ് അല്ല ത്രീ ഇൻറ്റു ടു ഫാക്ടോറിയൽ ബൈ എസ് ക്യൂബ് എന്ന് എഴുതാൻ പറ്റും വിച്ച് ഈസ് ഈക്വൽ ടു ത്രീ ടി സ്ക്വയർ മൈനസ് എഗെയിൻ സിക്സ് ഇൻറ്റു എന്ത് വരും അല്ലെങ്കിൽ നമുക്കിതിനെ മാറ്റിയിട്ട് എൽ ഇൻവേഴ്സ് ഓഫ് സിക്സ് ബൈ എസ് റേസ് ടു ഫോർ അല്ലേ അതായത് ത്രീ ഫാക്ടോറിയൽ ബൈ എസ് റേസ് ടു ഫോർ എന്ന് എഴുതാം അല്ലേ അതായത് എന്തിൻ്റെതാണത് ടി ക്യൂബിൻ്റെത് അപ്പം പ്ലസ് വൺ ബൈ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണിൻ്റെത് മൈനസ് ടു ഇൻറ്റു എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എസ് പ്ലസ് വൺ വൺ ബൈ എസ് പ്ലസ് വൺ എന്ന് പറയുന്നത് ഇ റേസ് ടു മൈനസ് ടീൻ്റെത് അപ്പോൾ ഇത് നമുക്ക് ഓൾ ടുഗദർ ഇങ്ങനൊരു ഫൈനൽ ആൻസർ ഇവിടെ കിട്ടുന്നതായിരിക്കും അപ്പോൾ വോൾട്ടേറ ഇൻ്റഗ്രൽ ഇക്വേഷനിൽ നമ്മൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ അവിടെ നമ്മളൊരു അൺനോൺ ഫംഗ്ഷൻ എഫ് ഓഫ് ടി കണ്ടുപിടിക്കാണ് വേണ്ടത് ആൻഡ് അവിടെ ജി ഓഫ് ടിയും എച്ച് ഓഫ് ടിയും ഒക്കെ നമുക്ക് അറിയാവുന്ന ഫംഗ്ഷൻസ് തന്നെ ആയിരിക്കും അപ്പോൾ തന്നിട്ടുള്ള ഇക്വേഷൻ ജനറലി നമ്മൾ വോൾട്ടേറ ഇൻ്റഗ്രൽ ഇക്വേഷനായിട്ട് മാച്ചിങ് ആണോ എന്നുള്ളത് നോക്കുക ആണെന്നുണ്ടെങ്കിൽ സോൾവ് ഫോർ എഫ് ഓഫ് ടി എന്ന് പറഞ്ഞിട്ടാണ് ക്വസ്റ്റ്യൻ തന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് നമ്മുടെ വോൾട്ടേറ ഇൻ്റഗ്രൽ ഇക്വേഷൻ്റെതാണ് എന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും ഓക്കെ നെക്സ്റ്റ് നമുക്ക് ഇതിലൊരു എക്സാമ്പിൾ മാത്രമേ നമുക്ക് സോൾവ് ചെയ്ത് തന്നിട്ടുള്ളൂ നെക്സ്റ്റ് ഇതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഇൻ്റഗ്രോ ഡിഫറൻഷ്യൽ ഇക്വേഷനാണ് അപ്പോൾ അത് നമ്മുടെ ഒരു സീരീസ് ഓഫ് സർക്യൂട്ടൊക്കെ വെച്ചിട്ട് പറയാനുണ്ട് അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് ട്രാൻസ്ഫോം ഓഫ് എൻ ഇൻ്റഗ്രലും അതുപോലെ വോൾട്ടേറ ഇൻ്റഗ്രൽ ഇക്വേഷൻ പിന്നെ നമ്മുടെ കൺവല്യൂഷൻ തിയറം പ്രകാരമുള്ള രണ്ട് എക്സാമ്പിൾസ് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഈ പറഞ്ഞതിൽ നിങ്ങൾ പ്രോബ്ലംസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുക കേട്ടോ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററൊക്കെ മനസ്സിലാവുള്ളൂ പിന്നെ
നെക്സ്റ്റ് സെഷനിൽ നമ്മൾ ഇന്റഗ്രൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതും ഇതുപോലെ നമ്മുടെ വോൾട്ടറ ഇന്റഗ്രൽ ഇക്വേഷൻ പറഞ്ഞ പോലെ ഒരു ജനറൽ ഇക്വേഷൻ ഉണ്ടാവും, അത് വെച്ചിട്ടുള്ള ഒരു എക്സാമ്പിളുമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് സെക്ഷൻ പീരിയോഡിസിറ്റി ഒക്കെ വരുന്നൊരു സെക്ഷൻ ഉണ്ട്, അതുകൂടി കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആവുമല്ലോ. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യാം. താങ്ക് യു.